ഹായ് ഗൈസ്, ദ സൗണ്ട് ഓഫ് മാജിക് എന്ന ഡ്രാമയുടെ എപ്പിസോഡ് 5 പാർട്ട് 2 ആണ് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞു പോകുന്ന അച്ഛനോട് ആളുകളുടെ റെസ്പെക്റ്റോ അവരുടെയും ക്യാഷൊന്നും കിട്ടാത്ത, എന്നാൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു വഴി ഞാൻ തിരഞ്ഞെടുത്താലോ? അങ്ങനെ ജീവിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു. അയാൾ ഒരു മജീഷ്യനാണ് എന്ന് പറയുന്നത് കേട്ട് അമ്മ വീണ്ടും ചൂടാവുന്നു. പിന്നെ വാക്ക് തർക്കത്തിന്റെ ഇടയിൽ അച്ഛൻ ഇവനെ ഒന്ന് അടിക്കുന്നുമുണ്ട്. ഇനി മുതൽ നിന്നെ സ്കൂളിൽ എത്തിക്കുന്നത് തിരിച്ചു കൊണ്ടുവരുന്നതും ഞാനായിരിക്കും. എന്റെ ഇഷ്ടത്തിന് ഒറ്റ ടൈം പോലും തരില്ല എന്ന് പറഞ്ഞ അമ്മ അവിടെ നിന്ന് പോകുന്നു. ഇവനാണെങ്കിൽ ആ മജീഷ്യന്റെ ലെറ്ററും നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ആ മജീഷ്യൻ ഇവന്റെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം വരുത്തിയിട്ടുണ്ടെന്ന് ഈ ഒരു സീനിലൂടെ മനസ്സിലാക്കാം. അങ്ങനെ അവൻ രാത്രിയിൽ തന്നെ ആ തീം പാർക്കിൽ എത്തുന്നുണ്ട്. പെട്ടെന്ന് വരുന്ന തലവേദന കൊണ്ട് അവൻ തളർന്നു പോകുന്നു. ആ ടൈമിൽ ഇവൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്. എല്ലാ ക്ലാസ്സിലും ഞാൻ ഫസ്റ്റ് ആയിരുന്നു. കൂടെയുള്ള കുട്ടികളെക്കാൾ വേഗത്തിൽ ഓടിയതുകൊണ്ട് ഫസ്റ്റിൽ കുറഞ്ഞതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അച്ഛനും അമ്മയും പറഞ്ഞു തന്ന ആ വഴിയിലൂടെ സ്പീഡിലാണ് ഞാൻ വണ്ടി ഓടിച്ചത്. അവർ പറഞ്ഞ വഴിയിലൂടെ പോയാൽ ഒരു കോളേജിൽ ചേരാനും നല്ലൊരു ജോബ് കിട്ടാനും എനിക്ക് കഴിയും. അത്രക്കും സ്പീഡിൽ പോയിരുന്ന എനിക്ക് മജീഷ്യനെ കണ്ടുമുട്ടിയതോടെ ഒരു ചോദ്യം എന്റെ മനസ്സിൽ തറച്ചു. ഞാൻ എന്റെ ഇഷ്ടത്തിനാണോ ഈ വണ്ടി ഓടിക്കുന്നത്? ഇനി സ്പീഡ് കൂടി തുടങ്ങി. ചുറ്റിനുമുള്ളത് എനിക്ക് കാണാൻ കഴിയാതെയായി. റോഡിന്റെ അറ്റവും എനിക്കിപ്പോ കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ആ വണ്ടി കൊണ്ട് എത്തിക്കുന്നത് പൂക്കൾ കൊണ്ട് നിറഞ്ഞ മനോഹരമായ ഒരു പൂന്തോട്ടത്തിലേക്കാണ്. അവൻ അവിടെ ആ മജീഷ്യനെയും യുനാനിയെയും കാണുന്നു. പരാജയമില്ലാതെ സക്സസ് ആവാം എനിക്കെങ്ങനെ കഴിയുക? ഇനിയിപ്പോ സക്സസ് ആയാലും ഞാനിപ്പോ ഹാപ്പി ആവോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിപ്പോ ഈ വഴിയിലൂടെ നടക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ ഓടുന്നതും ഇന്ന് അവൻ എണീറ്റ് നോക്കുമ്പോൾ സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നു. ടൈമിൽ അവന്റെ ദേഹത്ത് മജീഷ്യന്റെ കോട്ടുണ്ടായിരിക്കും. അതുപോലെ അവന്റെ സ്പെക്സും ഊരി വെച്ചിട്ടുണ്ടാവും. അവൻ ആ ഫ്ലോറിൽ നോക്കുമ്പോൾ സ്വപ്നത്തിൽ കണ്ട അതേ പൂക്കളുടെ ചിത്രം കാണുന്നു. നെക്സ്റ്റ് സീനിൽ പണി കഴിഞ്ഞു പോകുന്ന ഒരു അമ്മാമയെ കാണിക്കുന്നുണ്ട്. തന്നെ ആരോ ഫോളോ ചെയ്യുന്നത് കണ്ടു നോക്കുന്ന അവർ കാണുന്നത് മജീഷ്യനെയാണ്. നിങ്ങൾ മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ആ അമ്മൂമ്മയെ വീഴ്ത്തി അവരുടെ പണം കൊള്ളയടിക്കുന്നു. ഇത് അന്വേഷിച്ച് പിറ്റേ ദിവസം മജീഷ്യന്റെ അടുത്തേക്ക് പോലീസ് വരുന്നു. എന്നാൽ മജീഷ്യൻ അവിടെ ഉണ്ടായിരിക്കില്ല. നേരെ അവർ വരുന്നത് സ്കൂളിലേക്ക് യുനാനിയെ കാണാനാണ്. യുനാനിയെ കാണുന്ന ഓഫീസർ ഇന്നലെ ഒരു പിടിച്ചുപറി നടന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന മജീഷ്യനെയാണ് മൊഴി തന്നിരിക്കുന്നത്. മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന കവർച്ചയ്ക്ക് അയാൾ ചോദിച്ചു. കുട്ടിയെ അയാളുടെ കൂടെ കുറെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് വന്നത് എന്ന് പറഞ്ഞ ഓഫീസറോട് അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് യുനാനി പറയും. ഇന്നലെ രാത്രി കുട്ടി അയാളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ഇവൾ പറയുന്നത് കേട്ട് ടീച്ചർ മോളെ നിനക്ക് എങ്ങനെ ഇയാളെ അറിയാ എന്ന് ചോദിക്കും. ഓഫീസർ ആണെങ്കിൽ അതൊക്കെ ഇനി ഇൻവെസ്റ്റ്മെന്റിൽ തെളിഞ്ഞോളും. ഇതിനു മുന്നേ ഒരു സാക്ഷി കുട്ടിയെ കാണാൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും വരുന്നത് അന്നത്തെ ആ കടയുടമയാണ്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം അയാളെ ഇപ്പോഴാണ് ഇവൾ കാണുന്നത്. ഇയാളെ കാണുന്നതും ഇവൾ ആകെ വിറച്ച് ഇവളുടെ പെരുമാറ്റം മാറുന്നു. ഓഫീസർ ആണെങ്കിൽ അയാൾ എവിടെ ഉണ്ടാവോ എന്ന് അറിയോ എന്ന് ചോദിക്കുമ്പോൾ തീം പാർക്ക് അല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്ന് യുനാനി പറയുന്നത് കേട്ട് ഈ മുതലാളി ഇവൾ പച്ചക്കള്ളം പറയുകയാണ്. രണ്ടാളും ഒരുമിച്ചാണ് എന്റെ അടുത്ത് വന്നത്. രണ്ടാളും ഒരുമിച്ചാണ്. ഇത് കേൾക്കുന്ന ഓഫീസർ ഇതിന്റെ മുന്നേ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായോ എന്ന് ചോദിക്കും. കടയുടമയാണെങ്കിൽ എന്റെ ഷോപ്പിലായിരുന്നു ഇവൾക്ക് ജോലി. അഡ്വാൻസ് ആയി എന്നോട് കുറച്ച് ക്യാഷ് ചോദിച്ചിരുന്നു. ക്യാഷ് കിട്ടിയ ശേഷം അയാൾ വന്ന് എന്നെ അറ്റാക്ക് ചെയ്തു. ഇതുപോലെ മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നെ മുകളിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. ഇത് കേൾക്കുന്ന ഇവൾ ഇയാൾ അന്ന് മാഞ്ഞു പോയത് ഞാൻ കണ്ടതാണ്. ഇത് ശരിക്കും മാജിക് ആണെന്ന് ഇവൾ മനസ്സിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഇവൾ ഉറക്കെ ഇയാൾ നുണ പറയാണ് എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും കടയുടമ മനഃപൂർവ്വം ഇടയിൽ കയറി ഇവളെ അറസ്റ്റ് ചെയ്യണം, കൂടെ ഇവനെയും. ഇയാൾ ഒരു സൈക്കോ ആണ് പറഞ്ഞ് സംസാരിക്കാൻ അനുവദിക്കുന്നു. ദേഷ്യത്തിൽ ഉറക്കെ ഉത്തരം പറയാൻ പോകുമ്പോഴേക്കും അത് മജീഷ്യനല്ല, ഞാൻ ഇന്നലെ അയാളുടെ ഒപ്പം കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ട് പറഞ്ഞ് എൽദിങ് കയറി വരുന്നു. ഇത് കേൾക്കുന്ന ഓഫീസർ ശരിക്കും മോൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് എൽദിങ്ങിനോട് ചോദിക്കുമ്പോൾ ഞാൻ 11 മണിക്ക് അവിടെ ഉണ്ടായിരുന്നു. ഇത് എപ്പോഴാ നടന്നേ എന്ന് തിരിച്ചു ചോദിക്കുന്ന എൽദിങ്ങിനോട് 11:15 എന്ന് ഓഫീസർ പറയുന്നു. അതായത് അപ്പോ മജീഷ്യനല്ല ഇത് ചെയ്തത് എന്ന് ഇവൻ പറയുന്നത് കേട്ട് അല്ല മോൻ എന്തിനാ ആ ടൈമിൽ അവിടേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ഒന്നും പറയുന്നില്ല. കടയുടമയാണെങ്കിൽ വെറുതെ ആവശ്യമില്ലാതെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഇവന്റെ പേരൻസ് സ്കൂളിൽ വരുന്നത് കാണിക്കുന്നു. ഞാനാണെങ്കിൽ എൽദിങ്ങിനോട് ശരിക്കും അവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവൻ അത് ഓർത്തെടുക്കുന്നു. ഇങ്ങനെ ഒരു മജീഷ്യന് വേണ്ടി ഞാൻ ഒരിക്കലും സാക്ഷി പറയില്ല എന്ന് ഞാൻ വിചാരിച്ചു എന്നിവൻ പറയും. അപ്പോഴേക്കും ടീച്ചർ ഇവനെ ഓഫീസ് റൂമിലേക്ക് വിളിക്കുന്നു.
നീ എന്തിനാ മജീഷ്യനു വേണ്ടി കള്ള സാക്ഷി പറഞ്ഞത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ ശരിക്കും സത്യമാണ് പറഞ്ഞത് എന്ന് കേൾക്കുന്ന അമ്മ, അപ്പം രാത്രി നീ വീട് വിട്ട് ഇറങ്ങാറുണ്ടല്ലേ എന്ന് അമ്മ തിരിച്ചു ചോദിക്കുന്നു. ഇനിയിപ്പോ അത് സത്യമാണെങ്കിലും നീ അത് പറയണ്ടായിരുന്നു എന്ന് അച്ഛൻ പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞില്ലെങ്കിൽ ഒരു നിരപരാധി കുറ്റവാളിയായി മാറുമെന്ന് എൽദിങ് പറയുന്നു. തീം പാർക്കിൽ ഇല്ലീഗലായി താമസിക്കുന്ന, ജോലിയും കൂലിയും ഇല്ലാത്ത, വസ്ത്രധാരണമെല്ലാം സംശയിക്കുന്ന അയാളെ ഇൻവെസ്റ്റിഗേഷൻ തന്നെ ചെയ്യണം. മാത്രമല്ല സമൂഹത്തിൽ ക്യാഷും പ്രതാപവും ഒന്നുമില്ലാതെ വരുമ്പോ എന്താ സംഭവിക്കുക എന്ന് എന്റെ മോനിപ്പോ കാണാം. മജീഷ്യൻ പറയുന്നത് ആരും ഇപ്പോൾ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്റെ പേരുള്ളത് കൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അതില്ലെങ്കിൽ നീ ഒന്നുമല്ല എന്നൊക്കെ അച്ഛൻ പറയുന്നു. അങ്ങനെ മാനസികമായി തകർന്ന നാൽദങ് വരാന്തയിലൂടെ നടക്കുമ്പോൾ ചുറ്റുമുള്ള സ്റ്റുഡൻസ് ഒക്കെ ഇവനെ പറ്റി റൂമേഴ്സ് പറയുന്നുണ്ടായിരിക്കും. ഇതെല്ലാം ഇവൻ കേൾക്കുന്നുണ്ട്. നടന്നു പോകുന്ന സമയത്ത് ഇവന് പെട്ടെന്ന് ആ തലവേദന വന്ന് ബാലൻസ് തെറ്റി വീഴുന്നു. അതിനുശേഷം ഒരു ഭ്രാന്തനെ പോലെ കസേര എടുത്ത് അവിടുത്തെ ജനൽ ചില്ലുകൾ പൊട്ടിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടെ ഒരു ചിത്രശലഭത്തെ കാണുന്നു. പുറത്തേക്ക് നോക്കിയ ഇവൻ, എനിക്ക് ഈ റോഡിലൂടെ ഇനിയും പോകാൻ കഴിയില്ല, ആ പൂപ്പാടത്തിലൂടെ എനിക്കിനി എങ്ങനെ നടക്കാൻ കഴിയുക എന്ന് ഇവൻ ആലോചിക്കും. അടുത്ത സീനിൽ ജോഗിങ്ങിന് പോകുന്ന ഒരു സ്ത്രീയെ കാണിക്കുകയാണ്. ഇവർ ഡൗട്ട് തോന്നി തടാകത്തിൽ നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കിടക്കുന്നത് കണ്ട് പേടിച്ച് അവിടെ നിന്ന് ഓടുന്നു.